ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ടോപ്പ് ലോഡ് വാഷിംഗ് മെഷീനിലെ ടപ്പ് ക്ലീനിങ്ങിന് ശേഷം അനാവശ്യമായിട്ട് കെട്ടിക്കിടക്കുന്ന വെള്ളം എങ്ങനെ ഡ്രെയിൻ ചെയ്ത് കളയാം എന്നതിനെ പറ്റിയുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ആദ്യമായിട്ട് വാഷിംഗ് മെഷീനിലുള്ള പവർ ബട്ടൺ നമുക്ക് പ്രസ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അതിനുശേഷം സ്പിൻ ബട്ടണാണ് നമ്മുടെ മെയിൻ യൂസേജ് ആയിട്ടുള്ള ബട്ടൺ ഈ ഫീച്ചറിന്. അപ്പോൾ പവർ ബട്ടൺ പ്രസ് ചെയ്തതിന് ശേഷം നമുക്ക് സ്പിൻ ബട്ടൺ പ്രസ് ചെയ്യേണ്ടതാണ്. അതിനുശേഷം സ്റ്റാർട്ട് ബട്ടൺ പ്രസ് ചെയ്യണം. അപ്പോഴേക്ക് സിസ്റ്റം തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് ഈ വാഷിംഗ് മെഷീനകത്ത് കെട്ടിക്കിടക്കുന്ന അനാവശ്യമായിട്ടുള്ള വെള്ളം ഡ്രെയിൻ ചെയ്ത് കളയുന്നതാണ്. അപ്പോൾ ഇനിയും നല്ല നല്ല വീഡിയോസ് കുറേ വരുന്നുണ്ട്. അപ്പോൾ എൻ്റെ ചാനൽ മുടങ്ങാതെ തന്നെ നിങ്ങൾ കാണാൻ ശ്രമിക്കുക.